ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ ബോട്ട് ഫിഷിംഗ് ആണ്. വേറെ കഥയൊന്നും പറയുന്നില്ല, നേരെ ഫിഷിങ്ങിലേക്ക് പോവാം, ഫിഷിംഗ് കാണാം. ഇന്നത്തെ സെറ്റപ്പും കൂടെ നമുക്ക് നോക്കിയിട്ട് നേരെ ഫിഷിങ്ങിലേക്ക് പോവാം. ഇന്ന് യൂസ് ചെയ്യണത് ക്രോസ് ഫയറിൻ്റെ റോഡ് 8 feet, യൂസ് ചെയ്യുന്നത് സ്ട്രാഡിക് 5000 1.5 Pയുടെ ലൈനാണ് ഇട്ടേക്കുന്നത്. മെഗാബാസ് സോങ്ങിൻ്റെ ലൂർ. ഓ അങ്ങോട്ട് പോയണ്ട സ്റ്റോലി. അവൻ തളരുന്നില്ല അവൻ. ഇല്ല അയ്യോ യെസ്, ഗുഡ് സ്ട്രൈക്ക്. ഓ ജമ്പിങ് എറിയുന്നേ അവിടെ റൈറ്റ് അവിടെ മീനുണ്ട്. ഓ നമ്മുടെ അച്ഛനിവിടെ ജിഗ് ചെയ്ത് അടിയിൽ ഹാമൂറൊക്കെ ഉണ്ടാകും നോക്കുകയാണ്. മുട്ട ഇട്ടിട്ടുണ്ട് ക്യാപ്റ്റൻ മാരിയോ. അനീഷേട്ടൻ ദൂരത്തേക്ക് കണ്ണുന്നിട്ട് നിൽക്കുകയാണ്. അവിടെ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ എന്ന് അറിയാൻ. നമ്മുടെ സെക്കൻഡ് കപ്പിത്താൻ. നമുക്ക് രാവിലെ ഇട്ട് കുറച്ച് ക്യാച്ച്. ഇതൊരു ക്യാച്ച് വന്നിട്ടുണ്ട്. മറ്റേ ആമൂർ. യെസ്, സലാഡ് മാൻ. വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. അണ്ണാ ഈ സ്പീഡിലേ പോയാൽ മതിയാ. പൈപ്പിൻ്റെ മുകളിലോട്ടുണ്ട്, പൈപ്പിൻ്റെ മുകളിലോട്ടുണ്ട്. സൂപ്പർ. ശരി, സദ്യക്ക് നമുക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. സൂപ്പർ. ജസ്റ്റ് ഉണ്ട്, ശരിയുണ്ട്. ശരി മാത്രമേ ഉള്ളൂ. ശരി. സബിക്കിയിൽ അങ്ങനെ കിങ് അടിച്ചു. സബിക്കിയിൽ കിങ് അടിച്ചു. വെരി ഗുഡ്. കാട്ട് ഹുക്കപ്പ്. കപ്പടെ അത് ഡബിളാ മറ്റേതാ. സൂപ്പർ ഹാമോർ കൈ പിടിച്ച്. ഇവിടെ ഗുഡ് സ്ട്രൈക്ക്. ഹെവി ശരി. യെസ്, ശരി. പൊട്ടിക്കല് അത് നിൽക്കില്ല. സൂപ്പർ. ഓണർഷിപ്പ് തെളിയിക്കേണ്ടി വരുമോ? Yes, King. Oh, gone.
ഓ കുറച്ച് ഹെവിയാണെന്ന് തോന്നുന്നു. Good strike, good strike. Good strike. ഫ്രണ്ടിലറി ആണോ? ഫ്രണ്ടിലറി. മീൻ അടിച്ചൊരു സൈഡിലോട്ട് മാറും. എവിടെയോട്ട് മാറും. അടുത്ത കയറ്റം. ഇങ്ങോട്ടോ മീനായിട്ട് ഡയറക്റ്റ്. Good catch. Good fight. ബാ എന്നാ ഗഫ് വേണം. ഗഫ് അത് വേണ്ട. എൻ്റെ അമ്മ ഒരു പ്ലെയർ ഓടിപ്പോയോ. ഓ അവിടെ മൊത്തം അടി. ഓ ഇല്ല, ഞാൻ ഒന്നും വിടുന്നില്ല. Will not leave anyone. Fish. ഡ്രാഗൽ ഫൺ ടൈറ്റാക്കി വെച്ച് കളിയേ. അവൻ അടുത്തോട്ട് വരുമ്പോൾ ഓടും. ഇല്ല അങ്ങോട്ടും നോക്കും. അതാ ഇതൊന്നും ആരെങ്കിലും ഊരിത്തരൂ. മച്ചാൻ ഇതൊന്നും ഊരിത്തരാൻ വലിയ വീഴുണ്ടോ? ഒരെണ്ണം മാത്രം. കൈ വേണ്ട. പ്ലെയർ അരിച്ചുണ്ടാക്കണ്ട കേട്ടാ. എല്ലാം നോക്കി കിട്ടാൻ കയ്യിൽ കൊണ്ട് അവിടെ പണി തീർന്നു. നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. രണ്ട് മൂന്നെണ്ണമായി. മറിക്കോ. നാലാമത്തെ വാ. നാലാമത്തെ ഗർവ. യെസ്. വേണ്ട. നോക്കി കളിച്ചാൽ മതി. പയ്യ സമയമുണ്ട്. ഇവിടെ മൊത്തം മീനാണ്. സമയമുണ്ട്. കൈയൊന്നും അറിയാൻ വയ്യ. കൈയൊക്കെ മരവിച്ച്. കാസ്റ്റിങ് അടുത്തോട്ട് നിറി. കൈയുടെ മസിലൊക്കെ കുഴഞ്ഞ് നിൽക്ക് അണ്ണാ. അനീസണ്ണ കിട്ടിയാ? യെസ്. നാലാമത്തെ കിങ്. ബാക്ക് ടു ബാക്ക്. എടുത്തിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിയുമ്പോൾ പെട്ടെന്നറിയാം. ഓക്കെ വിട്ടോ. മെഗാബാസിന്റെ എക്സൈറ്റി ആണ്. മാറിക്കോ. ഐ ആം കാസ്റ്റിംഗ്. കണ്ട് അത് കണ്ടിട്ടല്ലോ. ഓ yes. Heavy. Muscle is burning. Anna. ഇവനൊന്ന് ഗഫ് ചെയ്താ. അഞ്ചാമത്തെ സോറി ആറാമത്തെ.
ടു ബാക്ക്. ബാക്ക് ടു ബാക്ക്. 5 കിങ് ഫിഷ്. ആറാമത്തത് ആ പോകുന്നു. കാസ്റ്റിംഗ് കാസ്റ്റിംഗ്. അപ്പുറത്ത് നീങ്ങാനോ? മുന്നോട്ട് നീങ്ങണോ എണ്ണ? ബാക്കിലേറ. ഒയ്യോ, ഇവിടെ വന്നടിച്ച്. ഇവിടെ വാടാ. അവന് നിന്നെ വിടൂലല്ലോ. ഇവന് സമയമില്ല. അല്ല, ഇവന് കൊടയാനല്ലേ. ഇവന് ആക്ച്വലി ഇപ്പം കടിച്ചതേ ഉള്ളൂ. ഇപ്പം തളർന്നിട്ടില്ല. ഇല്ല അത് അവൻ പോരും. കിട്ടിയാ? എറിയുമ്പോ പറഞ്ഞറിയണേ, നോക്കി എറിയണേ. പുറകിൽ ആളുണ്ട്. ഇളക്കാൻ ഭയങ്കര പാടാണ്. അണ്ണനെല്ലാം മാനേജാൻ പറ്റുന്നില്ല. ഇല്ല, അണ്ണനെ കൊണ്ട് മാത്രം പറ്റത്തില്ല. രണ്ടാമത്തെ ഇളക്കി. അത് അതൊന്ന് ഇളക്കിത്താ. ഇതൊന്ന് ഇളക്കി തന്നു കഴിഞ്ഞാൽ അടുത്തുള്ള നടന്ന് പിടിക്കാം. ഹുക്ക് ബെൻഡാവല്ലേ? ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ചെയ്യും. അയ്യോ, ഇട്ടോ. എവിടെ മീൻ? ലെഫ്റ്റാ റൈറ്റാ? ഞാൻ റൈറ്റ് സൈഡ് ചെയ്യാൻ പോണ്. കൃഷ്ണ ബ്രോ അവിടെ നോട്ടാ. കിങ്ഫിഷ് പിടിക്കുമ്പോൾ നമ്മൾ ഫാസ്റ്റ് റിട്രീവ് ചെയ്യുക. ഇത് കണക്കിങ്ങനെ അടിക്കും. ആകെ അല്പം ഒന്ന് ടൈറ്റായി കൊടുക്കുക. ആണെങ്കിൽ ഇത് കുറച്ച് ഇവിടെ വാ. എട്ടാമത്തെ മീൻ പൊക്കല്ലേട്ടാ, അത്രയും പൊക്കല്ലേട്ടാ. ഊരിൽ പോയാൽ മുഖത്തിലൊന്നും അടിക്കും. മീനെ നോക്കുന്നത് കയറിയേട്ടാ. ഇപ്പം വന്ന് പിടിച്ചു. പറഞ്ഞോ. Good catch. Back to back kingfish. ഇല്ല ബാക്കിലോട്ട് റോഡ് ഓടി. ഒരെണ്ണം പോലും വിടത്തില്ല. എന്നാ ഒമ്പതാമത്തെ കിങ്ഫിഷ്. അണ്ണങ്ങി വാ. കപ്പ് ചെയ്താ എന്നാ അവിടെ കരയിലെത്തി. ഞാനാ എൻ്റെ ഫ്ലൂറോ അതിന് പോകുന്നുണ്ട്. അയ്യോ, ഇതാരാ റീലെടുത്ത് വെളിയിലിട്ടേക്കുന്നു. ഇട്ടോ മരം
റിയൽ ഭയങ്കര അപകടം. കാലം നോക്കി കേടാ. എത്രയാ എത്തിയ യെസ് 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 യെസ്. ഓ ബെയിൽ സ്റ്റക്കായി. ബാക്ക് ടു ബാക്ക്. അണ്ണാ ലൈൻ ലൈൻ ലൈൻ. ബാബാ അണ്ണാ വാ. യെസ്. ഓ അണ്ണാ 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 ഇത് കിട്ടോ ഇത് കിട്ടോ ഇത് കിട്ടോ. യെസ് 10ാമത്തെ കിങ് ഫിഷ്. ബാക്ക് ടു ബാക്ക് 10. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ പിടിക്കും. യെസ് അണ്ണാ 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 വിട്ട് വിട്ട്. ആ കൈ വെട്ട് വെട്ട് വെട്ട്. ഒരു പിടി പിടി. യെസ് ഒറ്റ ഒറ്റ ഹുക്കേ ഉള്ളൂ. സിമ്പിളായിട്ട് എടുക്കാം. സിമ്പിളായിട്ട് എടുക്കാം. തിരിച്ച് തിരിച്ച് തിരിച്ച്. ആ തോലൊന്നും അടിക്കില്ല. അയ്യോ എൻ്റെ കൈ വായിപ്പോയി. ഓ വിട്ട് വിട്ട് വിട്ടതുകൊണ്ടല്ല, വിട്ടത് ലൂറ് മാറ്റാം. ദിസ് ലൂർ ഈസ് ഹാവിങ് പ്രോബ്ലം. ഇത് കണ്ടോ, നമ്മുടെ മീൻ അടിച്ചിട്ട് നടുക്കത്തെ ഹുക്ക് കളയിപ്പോയി. അപ്പോൾ നമ്മളിതിനെ ഇങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഇനി വീണ്ടും നമുക്ക് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത മെഗാബാസിൻ്റെ സോങ്, ആദ്യം നമ്മൾ ട്രൈ ചെയ്ത സാധനം അതിലേക്ക് വീണ്ടും വരുന്നു. ഓക്കെ, എങ്ങോട്ടാണ് കാസ്റ്റിംഗ്? ഓക്കെ ഓക്കെ, എറിഞ്ഞോ ഞാൻ ആ ഇവ ഇവിടെ അല്ലേ? യെസ് യെസ്. ഓ അവനെ മേളിൽ നിന്ന് കിട്ടി. കണ്ട, ഫാസ്റ്റ് റിട്രീവ് ചെയ്യുക, പിടിക്കുക. പക്ഷേ അതിൻ്റെ ഹുക്ക് കറക്റ്റപ്പ് ആയില്ലെങ്കിൽ നമുക്ക് മീൻ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അത് മിസ്സായി. കാരണം അത് ചെറിയ കിങ് ഫിഷ് ആയതുകൊണ്ടാണ് അത് മിസ്സായത്. അതെ, കാരണം ഒഴുക്ക് തിരിച്ചാണ്, അതുകൊണ്ടാണ് മിസ്സാവുന്നുണ്ടേ. ഒന്ന് ഡ്രാഗ് ഒന്ന് ടൈറ്റാക്കി വെച്ചു, പിടിച്ചോ. ഞാൻ പോട്ടു. ഓ പുറത്തോ മിസ്, അത് ഡ്രാഗ് ടൈറ്റ് ചെയ്തോ. പോന്നാ? ഓ ആ പിന്നെന്താ. അയ്യോ അത് പോയാ. എല്ലാവരും നമുക്ക് കിട്ടുമോ നോക്കാം. ആരെങ്കിലും എറിയാൻ നിൽക്കുന്നെങ്കിൽ വീഡിയോ എടുക്കാം. എന്നെ കൂടെ ഇടയ്ക്കൊന്ന് കൊള്ളിക്കോ. നമ്പേരാ
അമ്മയുടെ ഇതിന്റെ പുറകിൽ അറിയല്ലേ? എങ്ങോട്ടാ സ്റ്റേറ്റ്? എല്ലാ സൈഡിലോട്ട്. ഇങ്ങോട്ട് മാറി അടിച്ചാൽ മാറിക്കൊടു. മച്ചാൻ വിനീത് വലിച്ചോ ആ മീനെ പിടിക്കട്ടെ. ആക്ടിവിറ്റി വേണ്ട, നമുക്ക് മീൻ മതി. സൈഡിലേക്ക് വലിഞ്ഞു പറ. ആദ്യം ഒന്ന് ട്രൈ ചെയ്തു ചെയ്തിട്ട് പെട്ടെന്ന് ചെയ്തിട്ട് മാറി. കശയില്ല എവിടെ നിന്ന് 10 പോയി അടുത്ത് വരട്ടെ. അതിനാദ്യം എടുത്തോ, അതിനാദ്യം എടുത്തോ. ഞാനും രണ്ടാമത് തരാം. ഇത് പിന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ട് സമയം തന്നെ അറിഞ്ഞോ അണ്ണാ അതായതും കൂടെ ഇവിടെ എല്ലാം ഉണ്ടോ? അടുത്തിട്ടാ മതി. അണ്ണാ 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 വേണ്ട വേണ്ട അണ്ണാ ഇതും കൂടെ അണ്ണാ ഇവിടുത്തെ സൈസ് ഉണ്ടോ? ഞാൻ നിൽക്കാം. ആ യാസിയുടെ ലൂറാണ്. ഇപ്പുറത്ത് ലെഫ്റ്റും റൈറ്റൊക്കെ അടിക്കുന്നുണ്ട്. നിൽക്കാം. ഇങ്ങനെ വേണ്ടിയിട്ട് എവിടെ അറിയണ അമ്മ നമ്മളെ അതിനകത്ത് അറിയേ? ഇല്ല ഇത് കുടിക്കുന്ന വെള്ളം എടുത്താണോ ലെഫ്റ്റാണോ? ഓ അണ്ണ ഇല്ലെങ്കിൽ പറ്റില്ല. അണ്ണ ഇല്ലെങ്കിൽ ഇവിടെ പറ്റില്ല. ജംബോ ദാദാ ഇതും കൂടെ അതിന് ഇത് എത്താൻ നോക്കിയാ. ഇല്ല പൊക്കൂല. ഗ്യാസ് അടിച്ചിട്ടുണ്ട്. അടുത്തത് ഡോണ്ടു പതുക്കെ മതി. നമുക്ക് ഓരോ ആൾക്കാരെ വിശേഷം നോക്കാം. എല്ലാവരും കാസ്റ്റിങ്ങിലാണ്. വെരി ഗുഡ്. യെസ് കിങ് ചാടുന്നുണ്ടോ? ഞാൻ നിങ്ങൾ അടുത്തേക്കോ അല്ലെങ്കിൽ എൻ്റെ പുറത്തു. ഗുഡ് സ്ട്രൈക്ക്. അതിനെ തൂക്കിയെടുത്ത് പുറത്തിട്ട്. ആളുണ്ട്. നിക്ക് ഇരിക്കാണേ. ഗഫോടെ കാല് കൊണ്ടോ എവിടാ? അടിയിലിട്ടു. അടിക്കട്ടല് കൊണ്ടുവാ. അങ്ങനെ നിന്ന് ഫിഷിങ് രാവിലെ തുടങ്ങി ഒരു ഉച്ചയായതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് 75 എബോ കിങ് ഫിഷ് കിട്ടിക്കാണണം. കറക്റ്റ് കൗണ്ട് കിട്ടിക്കോണം. നമ്മുടെ ഗോപ്രോയുടെ ക്യാമിൻ്റെ ഒക്കെ ചാർജ് ചെയ്താറായി. എൻട്രോ എന്താവുമെന്ന് അറിയില്ല, കിട്ടുമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോഴേ ഒരു എൻട്രോ എടുക്കുകയാണ്. എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകും. അങ്ങ് അറിഞ്ഞോ
നമ്മുടെ അച്ചായനുണ്ട്, ജോബിൻ അച്ചായൻ, അനീഷ് ഭായ്, വിനു, സഫാൻ, എല്ലാം പ്രോ ആംഗ്ലേഴ്സ്. വിഷ്ണു, ക്യാപ്റ്റൻ, സൂപ്പർ ക്യാപ്റ്റൻ വിജിൽ. ഇല്ല നമ്മുടെ ഫിഷിംഗ് പാർട്ട്ണർ. അപ്പോൾ ഇനി അടുത്ത വീണ്ടും ബാക്കിയുള്ള ഫിഷിങ് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഓഫ് ആവുമെന്ന് അറിയില്ല, അതുകൊണ്ട് നേരത്തെ ഒരു ഇൻട്രോ ചെയ്ത് വെച്ചതാണ്. ഓ ഇത് ക്യൂൻ ഫിഷ് ആണെന്ന് തോന്നുന്നു, വരുന്നില്ല. ഫൗളായിരിക്കും. ഫൗൾ. കഫ്. ഓ ദിക്ക്. അത് അലൂർ. മീൻ താട്ട് വിളിക്കും. സൂക്ഷിച്ചു. ആ പോയി. വിട്ടോ. അപ്പുറത്ത് എടുത്തു. യെസ്. ബാക്കിൻ്റെ ബാക്കിൽ വാ. അങ്ങോട്ട് പോട്ടെ. അപ്പുറത്തോട്ട് പോട്ട്. അങ്ങ് പോട്ട്. മീൻ അങ്ങ് പൊക്കോളൂ. ജംബോ. അയ്യോ അല്ല. ഇതാരെങ്കിലും പിടിച്ചു എടുത്തരാമോ? അണ്ണാ പിടിച്ചു കേട്ടാ. യെസ്. സ്പൂൾ ഓപ്പൺ ചെയ്ത് വെക്കാം. മീൻ അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്പൂളൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പറ്റണില്ല. ഒരു പ്ലെയർ ഇതളക്കാൻ തോന്നലക്കിതാ. യെസ്, ഗുഡ് കിങ് ഫിഷ്. സൂപ്പർ. ഇതിന്റെ മേലെ പൊളന്നിട്ട് പിടിച്ചോടുന്ന വഴിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞു, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഫിഷിംഗ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഫിഷ് എത്ര എണ്ണം ഉണ്ട് എല്ലാ വിശേഷങ്ങളും വൈകുന്നേരം കാണാം. ഓക്കെ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ചൂണ്ടക്കാ ടീം, കല്ലു അംഗ്ലേഴ്സ് ടീം എല്ലാവരും ഉണ്ട്. എല്ലാ യൂട്യൂബിൽ വരും. നമ്മുടെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ഇനി നമ്മുടെ മീൻ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. നല്ല ടയർഡായി, രാവിലെ പോയതാണ്, വൈകിട്ടാണ്. വാവ്, ചാറ ഇട്ടോളൂ. എണ്ണിപ്പറക്ക് കിട്ടോണ്ണ. ഞാൻ മാത്രം
നമുക്ക് കൈത്തരിപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യും കുറച്ച് വലുതുണ്ട്. അതാ ഒരിടത്തായിരുന്നു തീരെ ചെറുതുണ്ടായിരുന്നു. ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ ഏതോ ഒരു സ്ഥലത്ത് നന്നായിട്ട് വാടിച്ചു. ചില സൈസ് ഉണ്ട്. പക്ഷെ ചാട്ടം കണ്ടപ്പോ ചെറുതായിരുന്നു. അതെ അതെ, ചെറിയ മീൻ അതിരുമീനെല്ലാം സൈക്കിളിൽ പൊക്കോണ്ടിരിക്കും. എനിക്ക് ചാടി പോകുന്നതെല്ലാം ചെറുതായിരുന്നു. എന്റെ ഫോട്ടോ എടുക്കണോ? സിംഗിൾ എടുത്തില്ല. ഒന്ന് ലേറ്റ് ആണോ കിട്ടെ? ലേറ്റ് ആണോ കിട്ടെ? ഞാൻ എടുക്കാം, എടുത്തരാം. നമ്മുടെ ഫിഷിംഗ് കഴിഞ്ഞു. 110 കിങ് ഫിഷ് നമുക്ക് പിടിക്കാൻ പറ്റി. നമ്മുടെ ആംഗ്ലേഴ്സ് എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്. പിന്നെ ശേരിയുണ്ട്, ആമൂറുണ്ട്, ജഷ് ഉണ്ട്, മീനുണ്ട്. എന്റെ ഫോൺ എവിടെ വരും? മൂൺ ഫിഷ് ഉണ്ട്. ചേർന്ന് വരൂ. എല്ലാവരും ഉണ്ടോ? എല്ലാവരും വന്നാ? അടിപൊളി.